നമസ്കാരം. ഞാൻ സരിത വി കെ. എറണാകുളം ജില്ലയിലെ മൂത്തകുന്നം SNM ട്രെയിനിങ് കോളേജിലെ അധ്യാപികയാണ്. കൊറോണയുടെ ഈ ഭീതികാലത്തിനെ സർഗാത്മകമാക്കാൻ വിവിധ രീതികളിൽ ശ്രമിക്കുന്ന ചെങ്ങന്നൂർ ഫ്രണ്ട്സ് ഓഫ് ലിറ്ററേച്ചർ അവരുടെ ഫേസ്ബുക്ക് പേജിൽ തുഷാരം എന്ന പേരിൽ അവതരിപ്പിക്കുന്ന കവിയരങ്ങിൽ കവിത വായിക്കാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഞാൻ ഇന്നിവിടെ വായിക്കാൻ പോകുന്നത് എൻ്റെ സഹപ്രവർത്തകനും പ്രശസ്ത എഴുത്തുകാരനുമായ ഡോക്ടർ KS കൃഷ്ണകുമാർ എഴുതിയ നിറയെ വയലറ്റ് പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന മരം എന്ന കവിതയാണ്. നിറയെ വയലറ്റ് പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന മരം. കവിത ഡോക്ടർ KS കൃഷ്ണകുമാർ. നമ്മൾ അന്ന് പോയ റെസ്റ്റോറൻറ്റ് ഇപ്പോൾ ആരുമില്ലാതെ. നമ്മൾ അന്ന് പോയ റെസ്റ്റോറൻറ്റ് ഇപ്പോൾ ആരുമില്ലാതെ. നമ്മൾ ഇരുന്ന ഇടം മേശയും കസേരകളും, അലങ്കാരത്തുന്നലുകൾ നിറഞ്ഞ മേശവിരി, പുറം കാഴ്ചകൾ കണ്ട വലിയ ചില്ലുജാലകം, റോഡിനപ്പുറമുള്ള അമ്പലം, ആൽമരം, മതിൽക്കെട്ട്, മൈതാനം, ആനക്കൊട്ടിൽ, അമ്പലപ്രാവുകൾ. നമ്മൾ ഇരുന്ന ഇടം മേശയും കസേരകളും, അലങ്കാരത്തുന്നലുകൾ നിറഞ്ഞ മേശവിരി, പുറം കാഴ്ചകൾ കണ്ട വലിയ ചില്ലുജാലകം, റോഡിനപ്പുറമുള്ള അമ്പലം, ആൽമരം, മതിൽക്കെട്ട്, മൈതാനം, ആനക്കൊട്ടിൽ, അമ്പലപ്രാവുകൾ. ശീതീകരിച്ച മുറിയിൽ തലപ്പാവുകാരൻ തന്ന വിഭവ പുസ്തകത്തിൽ നിന്ന് നീ തെരഞ്ഞെടുത്ത പാനീയത്തിന്, പ്രണയത്തിന് എന്നും നീ പറയാറുള്ള വയലറ്റ് നിറമായിരുന്നു. ശീതീകരിച്ച മുറിയിൽ തലപ്പാവുകാരൻ തന്ന വിഭവ പുസ്തകത്തിൽ നിന്ന് നീ തെരഞ്ഞെടുത്ത പാനീയത്തിന്, പ്രണയത്തിന് എന്നും നീ പറയാറുള്ള വയലറ്റ് നിറമായിരുന്നു. ചില്ലുഗ്ലാസുകൾ തണുത്ത് വിയർപ്പൊഴുകുന്നതിൽ നീ സൂക്ഷ്മമായി കണ്ടെത്തി ഒരു ജലത്തുള്ളി ഒഴുകി ഒഴുകി വരയ്ക്കുന്ന ഹൃദയചിഹ്നം. ചില്ലുഗ്ലാസുകൾ തണുത്ത് വിയർപ്പൊഴുകുന്നതിൽ നീ സൂക്ഷ്മമായി കണ്ടെത്തി ഒരു ജലത്തുള്ളി ഒഴുകിയൊഴുകി വരയ്ക്കുന്ന ഹൃദയചിഹ്നം. ഉയർത്തിപ്പിടിച്ച കയ്യിൽ പർവ്വതം പോലെ കൊണ്ടുവന്ന് വിളമ്പിയവനെ ഹനുമാൻ എന്ന് എൻ്റെ കാതിൽ നീ കളിയാക്കി. ഉയർത്തിപ്പിടിച്ച കയ്യിൽ പർവ്വതം പോലെ കൊണ്ടുവന്ന് വിളമ്പിയവനെ ഹനുമാൻ എന്ന് എൻ്റെ കാതിൽ നീ കളിയാക്കി. കൂടുതൽ അടുത്തിരുന്ന് വലിയ തമ്പാളങ്ങളിൽ പങ്കുവച്ചതൊക്കെ പതിയെ പതിയെ ഘടികാരസൂചിയെ അമർത്തിപ്പിടിച്ചു നീ. അനങ്ങരുത്, ഇന്നത്തെ ദിവസം തീരരുത്. കൂടുതൽ അടുത്തിരുന്ന് വലിയ തമ്പാളങ്ങളിൽ പങ്കുവച്ചതൊക്കെ പതിയെ പതിയെ ഘടികാരസൂചിയെ അമർത്തിപ്പിടിച്ചു നീ. അനങ്ങരുത്, ഇന്നത്തെ ദിവസം തീരരുത്. ശീതീകരിച്ച മുറി പ്രണയമായിരുന്നു. വെളിച്ചം കുറഞ്ഞ് നമ്മളുടെ കണ്ണിണകൾ മാത്രം തിളങ്ങി തിളങ്ങി. നിമിഷങ്ങൾക്കുമുണ്ട് ചില സംഗീത കോഡുകൾ. സൂക്ഷിച്ച് കേൾക്കണമെന്ന് മാത്രം. തൊട്ടരികിലിരുന്ന് നീ എനിക്ക് സന്ദേശമയച്ചു. ശീതീകരിച്ച മുറി പ്രണയമായിരുന്നു. വെളിച്ചം കുറഞ്ഞ് നമ്മളുടെ കണ്ണിണകൾ മാത്രം തിളങ്ങി തിളങ്ങി. നിമിഷങ്ങൾക്കുമുണ്ട് ചില സംഗീത കോഡുകൾ. സൂക്ഷിച്ചു കേൾക്കണമെന്ന് മാത്രം. തൊട്ടരികിലിരുന്ന് നീ എനിക്ക് സന്ദേശമയച്ചു. ഇറങ്ങാതെ വയ്യല്ലോ പുറത്തേക്ക്. മൊബൈലിൽ നീ കാണിച്ചു തന്നു താപനിലയും നമ്മളുടെ വയസ്സും ഒന്നെന്ന്. ഇറങ്ങാതെ വയ്യല്ലോ പുറത്തേക്ക്. മൊബൈലിൽ നീ കാണിച്ചു തന്നു താപനിലയും നമ്മളുടെ വയസ്സും ഒന്നെന്ന്. കൈകാട്ടി അരികിൽ വന്നു നിന്ന ഓട്ടോറിക്ഷ നിറയെ കുഞ്ഞുനാളിൽ കേട്ട പ്രണയഗാനങ്ങൾ. കൈകാട്ടി അരികിൽ വന്നു നിന്ന ഓട്ടോറിക്ഷ നിറയെ കുഞ്ഞുനാളിൽ കേട്ട പ്രണയഗാനങ്ങൾ.
ഓട്ടോറിക്ഷ ഒരു നാടകശാല പോലെ, ഇരുവശങ്ങളിലും നഗരക്കാഴ്ചകളുടെ കർട്ടനുകൾ. ഓട്ടോറിക്ഷ ഒരു നാടകശാല പോലെ, ഇരുവശങ്ങളിലും നഗരക്കാഴ്ചകളുടെ കർട്ടനുകൾ. പറഞ്ഞു തീരാത്ത വിശേഷങ്ങൾ കൊണ്ട് നീ ഒരു മാല കോർത്തു. പറഞ്ഞു തീരാത്ത വിശേഷങ്ങൾ കൊണ്ട് നീ ഒരു മാല കോർത്തു. ഉടുപ്പിന് ചേരുന്ന നഖച്ഛായം, പുതിയ പേഴ്സ്, തൂവാലയിലെ കുഞ്ഞു പൂക്കൾ, കമ്മൽ കല്ല്, മൂക്കുത്തി വേദന. ഉടുപ്പിന് ചേരുന്ന നഖച്ഛായം, പുതിയ പേഴ്സ്, തൂവാലയിലെ കുഞ്ഞു പൂക്കൾ, കമ്മൽ കല്ല്, മൂക്കുത്തി വേദന. ഓട്ടോ ഡ്രൈവർ ഇടയ്ക്കിടയ്ക്ക് കണ്ണാടിയിലൂടെ നിന്നെ നോക്കുന്നുണ്ടായിരുന്നു. മിണ്ടാതിരിയെന്ന് ഞാൻ കണ്ണിറുക്കി. ഓട്ടോ ഡ്രൈവർ ഇടയ്ക്കിടയ്ക്ക് കണ്ണാടിയിലൂടെ നിന്നെ നോക്കുന്നുണ്ടായിരുന്നു. മിണ്ടാതിരിയെന്ന് ഞാൻ കണ്ണിറുക്കി. അസ്തമന സൂര്യൻ്റെ മഞ്ഞളിൽ കുളിച്ച് ബസ് സ്റ്റാൻഡ്. അസ്തമന സൂര്യൻ്റെ മഞ്ഞളിൽ കുളിച്ച് ബസ് സ്റ്റാൻഡ്. യാത്ര പറയുന്തോറും നീ കൂടുതൽ പൂവായിക്കൊണ്ടിരുന്നു. യാത്ര പറയുന്തോറും നീ കൂടുതൽ പൂവായിക്കൊണ്ടിരുന്നു. ഇതളുകൾ, നിറം, ഗന്ധം, ഭംഗി. ഇതളുകൾ, നിറം, ഗന്ധം, ഭംഗി. കാതിൽ വിളിച്ചു, എൻ്റെ വയലറ്റ് പോയി. യാത്ര പറയുംതോറും നീ കൂടുതൽ പൂവായിക്കൊണ്ടിരുന്നു. ഇതളുകൾ, നിറം, ഗന്ധം, ഭംഗി. കാതിൽ വിളിച്ചു, എൻ്റെ വയലറ്റ് പോയി. പാടാനറിയാത്ത ഞാനും ഗായകനായി. നിന്റെ നഗരത്തിലേക്ക് നിറയെ പാട്ടും വെളിച്ചങ്ങളുമുള്ള വലിയ ബസ്സുകൾ തയ്യാറായി കിടന്നിരുന്നു. നിന്റെ നഗരത്തിലേക്ക് നിറയെ പാട്ടും വെളിച്ചങ്ങളുമുള്ള വലിയ ബസ്സുകൾ തയ്യാറായി കിടന്നിരുന്നു. എൻ്റെ നാട്ടിലേക്കുള്ള ബസ്സുകൾ കിടന്നിരുന്നത് നിറയെ വയലറ്റ് പൂക്കളുള്ള ഒരു മരച്ചോട്ടിലായിരുന്നു. എൻ്റെ നാട്ടിലേക്കുള്ള ബസ്സുകൾ കിടന്നിരുന്നത് നിറയെ വയലറ്റ് പൂക്കളുള്ള ഒരു മരച്ചോട്ടിലായിരുന്നു. ക്വാറന്റൈൻ കാലത്ത് ഇന്ന് പത്രത്തിലുണ്ടായിരുന്നു വിജനമായ ആ ബസ് സ്റ്റാൻഡ്, ഉറങ്ങിക്കിടക്കുന്ന ബസ്സുകൾ. ഞാൻ ശ്രദ്ധിച്ചത് നിറയെ വയലറ്റ് പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ആ മരത്തെയായിരുന്നു. ക്വാറന്റൈൻ കാലത്ത് ഇന്ന് പത്രത്തിലുണ്ടായിരുന്നു വിജനമായ ആ ബസ് സ്റ്റാൻഡ്, ഉറങ്ങിക്കിടക്കുന്ന ബസ്സുകൾ. ഞാൻ ശ്രദ്ധിച്ചത് നിറയെ വയലറ്റ് പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ആ മരത്തെയായിരുന്നു. നന്ദി, നമസ്കാരം.